Hello everyone, in general present day, plus and victors in mathematics in the Anjamta class in the assignment answers on a render assignment in Derno Adirate Adite assignment idana. Consider the sets A is equal to set 1, 2, 3, 4, B is equal to set 3, 4, 5, C is equal to set 3, 6, 7. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്നത് മൂന്ന് സെറ്റുകളാണ് എ ബി ആൻഡ് സി. നമ്മളുടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഫൈൻഡ് എ യൂണിയൻ ബി ഇൻ്റർസെക്ഷൻ സി, എ യൂണിയൻ ബി ഇൻ്റർസെക്ഷൻ എ യൂണിയൻ സി. തന്നിരിക്കുന്ന രണ്ട് സബ് ക്വസ്റ്റ്യൻസിലും ബ്രാക്കറ്റിലകത്ത് തന്നിരിക്കുന്ന ഓപ്പറേഷൻസാണ് ആദ്യം ചെയ്യുന്നത്, അത് കഴിഞ്ഞിട്ടാണ് പുറത്തുള്ള ഓപ്പറേഷൻസ് ചെയ്യുന്നത്. നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ ആൻസർ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ എ എന്ന സബ് ക്വസ്റ്റ്യൻ്റെ ആൻസർ ഇതാണ്. സോ ക്വസ്റ്റ്യൻ എ യൂണിയൻ ബി ഇൻ്റർസെക്ഷൻ സി, പറഞ്ഞിരുന്നല്ലോ ബ്രാക്കറ്റ്സിനകത്തുള്ള ഓപ്പറേഷനാണ് ആദ്യം ചെയ്യേണ്ടത്. അവിടെ ബ്രാക്കറ്റ്സിനകത്തുള്ളത് ബി ഇൻ്റർസെക്ഷൻ സി ആണ്. അപ്പോൾ ബി ഇൻ്റർസെക്ഷൻ സി കണ്ടുപിടിക്കാൻ പോവാണ്. സോ ബി ഇൻ്റർസെക്ഷൻ സി ഈസ് ഈക്വൽ ടു, ബി എന്താണ്, ബി എന്ന് പറയുന്ന സെറ്റ് ഏതാണ്? സെറ്റ് 3, 4, 5. സി എന്ന് പറയുന്ന സെറ്റ് ഏതാണ്? സെറ്റ് 3, 6, 7. സോ വിൽ റൈറ്റ് സെറ്റ് 3, 4, 5 ഇൻ്റർസെക്ഷൻ സെറ്റ് 3, 6, 7. ഇൻ്റർസെക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടിലും കോമൺ ആയിട്ടുള്ള എലമെൻറ്റ്സ്. ഇവിടെ ബിയിലും സിയിലും കോമൺ ആയിട്ട് വരുന്ന എലമെൻ്റ് എന്ന് പറയുന്നത് 3 ആണ്. സോ വിൽ ഗെറ്റ് സെറ്റ് 3 എന്ന് നമുക്ക് കിട്ടും. ഇനിയാണ് ബാക്കിയുള്ള പുറത്തുള്ള ഓപ്പറേഷൻ ചെയ്യുന്നത്. പുറത്തുള്ള ഓപ്പറേഷൻ എന്താണ്? എ യൂണിയൻ ബി ഇൻ്റർസെക്ഷൻ സി. ബി ഇൻ്റർസെക്ഷൻ സി എന്താണെന്നറിയാം, അത് സെറ്റ് 3 ആണ്. എ എന്താണെന്നറിയാം, സെറ്റ് 1, 2, 3, 4 ആണ്. സോ വി വിൽ റൈറ്റ് സെറ്റ് 1, 2, 3, 4 യൂണിയൻ സെറ്റ് 3. അപ്പോൾ യൂണിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സെറ്റിലുള്ള എല്ലാ എലമെൻസും എടുത്തെഴുതുക. റിപ്പീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, എലമെൻസ് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒരു പ്രാവശ്യമേ എഴുതാൻ പാടുള്ളൂ. ഇവിടെ അപ്പോൾ എങ്ങനെ വരും? എയിലും ബി ഇൻ്റർസെക്ഷൻ സിയിലുള്ള എല്ലാ എലമെൻസും എഴുതുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? സെറ്റ് 1, 2, 3, 4 എന്ന് കിട്ടും. സോ ആദ്യത്തെ സബ് ക്വസ്റ്റ്യൻ്റെ ആൻസർ ഏതാണ്? സെറ്റ് 1, 2, 3, 4. ഇനി രണ്ടാമത്തെ സബ് ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടാമത്തെ സബ് ക്വസ്റ്റ്യൻ ഇതാണ്, എ യൂണിയൻ ബി ഇൻ്റർസെക്ഷൻ എ യൂണിയൻ സി. ഇവിടെ ബ്രാക്കറ്റിൽ തന്നിരിക്കുന്നത് എ യൂണിയൻ ബിയും എ യൂണിയൻ സിയുമാണ്. അതുകൊണ്ട് ആ ഓപ്പറേഷൻസ് ആദ്യം ചെയ്തിട്ട് വേണം പുറത്ത് തന്നിരിക്കുന്ന ഓപ്പറേഷൻ ചെയ്യാൻ. അപ്പോൾ ആദ്യം നമ്മൾ എന്താ കണ്ടുപിടിക്കേണ്ടത്? എ യൂണിയൻ ബി. എ എന്താണ്? സെറ്റ് 1, 2, 3, 4. ബിയോ? സെറ്റ് 3, 4, 5. യൂണിയൻ എന്ന് പറയുമ്പോൾ രണ്ടിലുമുള്ള എലമെൻറ്റ്സ് എല്ലാം കൂടി ലിസ്റ്റ് ഔട്ട് ചെയ്ത് എഴുതുക. അപ്പോൾ രണ്ടിലുമുള്ള എലമെൻറ്റ്സ് ഫുള്ളായിട്ട് എഴുതുമ്പോൾ സെറ്റ് 1, 2, 3, 4, 5 എന്ന് കിട്ടും. അടുത്തത് എന്താ കണ്ടുപിടിക്കേണ്ടത്? എ യൂണിയൻ സി. എ യൂണിയൻ സി എന്ന് പറയുമ്പോൾ എയിലും സിയിലുമുള്ള എല്ലാ എലമെൻസും. എ എന്ന് പറയുന്ന സെറ്റ് ഏതാണ്? സെറ്റ് 1, 2, 3, 4. സി എന്ന് പറയുന്ന സെറ്റ് ഏതാണ്? സെറ്റ് 3, 6, 7. അപ്പോൾ എയിലും സിയിലുമുള്ള എല്ലാ എലമെൻസും ലിസ്റ്റ് ഔട്ട് ചെയ്ത് എഴുതുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? സെറ്റ് 1, 2, 3, 4, 6, 7. ഇനി നമുക്ക് ക്വസ്റ്റ്യനിലുള്ള മറ്റേ ഓപ്പറേഷൻ ചെയ്യാം, അതായത് ഇൻ്റർസെക്ഷൻ. സോ എ യൂണിയൻ ബി ഇൻ്റർസെക്ഷൻ എ യൂണിയൻ സി. എ യൂണിയൻ ബി എന്താണ്? സെറ്റ് 1, 2, 3, 4, 5. എ യൂണിയൻ സിയോ? സെറ്റ് 1, 2, 3, 4, 6, 7. ഇതിൽ രണ്ടിലും ഇൻ്റർസെക്റ്റ് ചെയ്യുന്നത്, അതായത് ഇതിൽ രണ്ടിലും കോമൺ ആയിട്ട് വരുന്ന എലമെൻസ് ഏതൊക്കെയാണ്? 1, 2, 3, 4. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? എ യൂണിയൻ ബി ഇൻ്റർസെക്ഷൻ എ യൂണിയൻ സി, സെറ്റ് 1, 2, 3, 4 എന്ന് നമുക്ക് കിട്ടി. അപ്പോൾ ഈ സബ് ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്താണ്? സെറ്റ് 1, 2, 3, 4. ഇനി നമുക്ക് രണ്ടാമത്തെ അസൈൻമെൻറ്റ് എന്താണെന്ന് നോക്കാം. രണ്ടാമത്തെ അസൈൻമെൻറ്റ് ഇതാണ്, കൺസിഡർ ദ സെറ്റ്സ് എ ഈസ് ഈക്വൽ ടു സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ് എക്സ് ഇസ് ആൻ ഓഡ് നാച്ചുറൽ നമ്പർ, ബി ഈസ് ഈക്വൽ ടു സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ് എക്സ് ഇസ് എ പ്രൈം നമ്പർ, ഫൈൻഡ് എ ഇൻ്റർസെക്ഷൻ ബി. ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നത് രണ്ട് സെറ്റുകളാണ് എയും ബിയും. സെറ്റ് ബിൽഡർ ഫോമിലാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ എ എന്ന സെറ്റ് എന്ന് പറയുന്നത് സെറ്റ് ഓഫ് ഓഡ് നാച്ചുറൽ നമ്പേഴ്സാണ്. അതായത് ഓഡ് നാച്ചുറൽ നമ്പേഴ്സ് ഏതൊക്കെയാ? 1, 3, 5, 7 എക്സെട്ര അല്ലേ. ബി എന്ന് പറയുന്നത് സെറ്റ് ഓഫ് പ്രൈം നമ്പേഴ്സ്. പ്രൈം നമ്പേഴ്സ് ഏതൊക്കെയാണ്? 2, 3, 5, 7 എക്സെട്ര. സോ അതിൻ്റെ ഇൻ്റർസെക്ഷൻ കണ്ടുപിടിക്കാനാണ് നമ്മളോട് ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആൻസർ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആൻസർ, എ ഈസ് ഈക്വൽ ടു സെറ്റ് ഓഫ് എക്സ് സച്ച് ദാറ്റ് എക്സ് ഇസ് ആൻ ഓഡ് നാച്ചുറൽ നമ്പർ, നമ്മൾ നേരത്തെ പറഞ്ഞു. ബി ഈസ് ഈക്വൽ ടു സെറ്റ് ഓഫ് എക്സ് സച്ച് ദാറ്റ് എക്സ് ഇസ് എ പ്രൈം നമ്പർ. അപ്പോൾ ഇത് രണ്ടും സെറ്റ് ബിൽഡർ ഫോമിലാണ് തന്നിരിക്കുന്നത്. നമ്മളത് റോസ്റ്റർ ഫോമിൽ എഴുതുമ്പോഴേക്കും എ എന്ന് പറയുന്ന സെറ്റ് എങ്ങനെ വരും? ഓഡ് നമ്പേഴ്സിൻ്റെ ആയതുകൊണ്ട് 1, 3, 5, 7 എക്സെട്ര എന്ന് വരും. ബി എന്ന് പറയുന്നത് പ്രൈം നമ്പേഴ്സാണ് അല്ലേ. സോ 2, 3, 5, 7 എക്സെട്ര എന്ന് നമുക്ക് ബി എന്ന സെറ്റും റോസ്റ്റർ ഫോമിൽ എഴുതാൻ പറ്റും. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ രണ്ട് സെറ്റിൻ്റെ ഇൻ്റർസെക്ഷൻ കണ്ടുപിടിക്കാനാണ്. അതായത് ഈ രണ്ട് സെറ്റിലും കോമൺ ആയിട്ട് വരുന്ന എലമെൻറ്റ്സ്. അപ്പോൾ നമ്മൾ ആ റോസ്റ്റർ ഫോമിൽ എഴുതിയേക്കണം. നോക്കിക്കഴിഞ്ഞാൽ 3, 5, 7 അങ്ങനെ കോമൺ ആയിട്ട് കുറച്ച് എലമെൻറ്റ്സ് വരുന്നുണ്ട് അല്ലേ. സോ എക്സെട്ര എക്സെട്ര അങ്ങനെ വരും. അപ്പോൾ എ ഇൻ്റർസെക്ഷൻ ബി നമുക്ക് റോസ്റ്റർ ഫോമിൽ എങ്ങനെ കിട്ടി? 3, 5, 7 എക്സെട്ര എന്ന് കിട്ടി. ഇതിനി സെറ്റ് ബിൽഡർ ഫോമിൽ എഴുതുവാണെങ്കിലോ?
x such that x is an odd prime number ennu ezhudam kaaranam roster formula thandirikkana namukku nokki ariyam 3 5 7 nu parayna odd numbers aanu oppam endana prime numbers um koodeyana appo namukku adinte set builder formula engane ezhudam x such that x is an odd prime number odd aayittulla ennalo prime number aayittulla numbers aayirikkanam a intersection b enna setil undayirikkendathu So, that's the രണ്ടാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ ഇന്നത്തെ ഈ അസൈൻമെന്റിന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയാം താങ്ക് യു ഫോർ വാച്ചിങ്